എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേദിയോട് പറഞ്ഞാൽ മതി ഡോക്ടർ. സിദ്ധാർത്ഥന്റെ വൈഫല്ലല്ലോ ഇവര്. എനിക്ക് സിദ്ധാർത്ഥന്റെ വൈഫിനോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങൾ ഇപ്പോൾ വന്നപ്പോൾ വൈഫിനെ കൂടെ കൂട്ടായിരുന്നു എന്താ? എനിക്ക് അവരോട് നിങ്ങളെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. നിങ്ങളെ ഇത്രയും ദിവസം കെയർ ചെയ്തുകൊണ്ടിരുന്നത് വൈഫല്ലേ? അതെ സർ. ആ സ്ഥിതിക്ക് നിങ്ങൾ വൈഫിനെ കൂടെ കൊണ്ടുവരാതെ കൊളീഗിനെ വിളിച്ചുകൊണ്ട് വന്നത് ശരിയാണോ? സർ, അമ്മ കൂടെ വന്നിട്ടുണ്ട്, പുറത്തിരിക്കുക. അച്ഛന്റെ ആരോഗ്യകാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അമ്മയെ പുറത്തിരുത്തിയിട്ട് കൊളീഗിന്റെ കൂടെ വന്നെത്താൻ എന്തൊരു മകനാണ്. നിങ്ങൾ കുറച്ചേരം പുറത്തു നിൽക്കൂ പ്ലീസ്. സാർ, ഞാൻ നിങ്ങളുടെ ആവശ്യമെന്ന് ഞാൻ വിളിപ്പിക്കാം. ഇപ്പൊ പുറത്തു പോകും. ഡോക്ടർ, അമ്മയെ വിളിക്കണോ? എന്താ ഇത്ര ആലോചിക്കാനുള്ളത്? പോയി വിളിച്ചോണ്ട് വരൂ. നീ അമ്മയെ വിളിച്ചോണ്ടോ? വേദിക എന്താ പുറത്തേക്ക് വന്നത്? എന്തേലും പ്രശ്നമുണ്ടോ? അമ്മേ. എന്താ മോനെ? എന്താട്ടാ, അച്ഛനെ ചെക്കപ്പ് ചെയ്തപ്പോ എന്തേലും പ്രോബ്ലം ഉണ്ടോ? ഡോക്ടർ അമ്മയെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ഡോക്ടർ എന്നെ വിളിക്കുന്നു, എന്തിനാ മോനെ? ഡോക്ടറിന് അമ്മയോട് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. പുതിയൊരു അമ്മയും കൂട്ടിക്കൊണ്ട് ഏട്ടനും അച്ഛനും അകത്തേക്ക് പോകുന്നുണ്ടായിരുന്നല്ലോ. ഈ അമ്മയോട് പറഞ്ഞാൽ ശരിയാവാത്ത കാര്യമാണോ ഡോക്ടർക്ക് നമ്മുടെ അമ്മയോട് പറയാനുള്ളത്? പ്രതീഷ്, നീ മിണ്ടാതെ നിക്ക്. അനിക്കുട്ട, ഞാൻ ഡോക്ടറെ കാണാൻ വരണമെന്ന് നിർബന്ധമാണോ? മോനൊരു ഡോക്ടറല്ലേ, മോൻ കേട്ടാ പോരെ. ഡോക്ടർ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞ അമ്മ തന്നെയല്ലേ വരേണ്ടത്? അച്ഛന്റെ ചെക്കപ്പ് അകത്ത് നടന്നുകൊണ്ടിരിക്കുക, അമ്മ ഒന്ന് വേഗം വാ. അല്ലമ്മേ, ഇവരിടിച്ചു കയറി ചെന്നത് ഇനി ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതെ, നിങ്ങളെ ഡോക്ടർ ഇറക്കി വിട്ടതാണോ? ആണെങ്കിൽ വളരെ മോശമായിപ്പോയി. എന്നെ ഇറക്കി വിട്ടതൊന്നുമല്ല, ഞാനവിടെ നിൽക്കണമെന്ന് തന്നെയായിരുന്നു സിദ്ധുവിന്റെ ആഗ്രഹം. പിന്നെ എല്ലാരും കൂടി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, കൺസൾട്ടിംഗ് റൂമല്ലേ, നമ്മള് മാനേഴ്സ് കാണിക്കണമല്ലോ. മോനെ, ഞാൻ പോയിട്ട് വരാം. അതെ, എന്നെ ഒഴിവാക്കിയിട്ടാണ് നിന്നെ കാണാനായി ഡോക്ടർ വിളിപ്പിക്കുന്നതെന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട, എന്നെ ആരും ഒഴിവാക്കിയിട്ടില്ല. വേദിക, കൊച്ചുകുട്ടികൾ ബ്ലാക്ക് ബോർഡിലെ അക്ഷരങ്ങൾ ഡെസ്ട്രോ കൊണ്ട് മായ്ക്കുന്നത് പോലെയാ നീ ബന്ധങ്ങളെ കാണുന്നത്. ദൈവം കൂട്ടിയിണക്കിയ ബന്ധങ്ങൾ മനുഷ്യൻ എത്ര മായ്ച്ചു കളഞ്ഞാലും മാഞ്ഞു പോവില്ല വേദിക. അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഓർമ്മകളും മനുഷ്യ മനസ്സുകളിൽ ഒരിക്കലും മരിക്കില്ല. ആ ബോധമെങ്കിലും നിനക്കുണ്ടായാൽ നന്ന്. ശരി, വിളിക്കാം. സിദ്ധാർത്ഥ്, ഇരിക്കെ. എന്നെ എന്തിനാ ഡോക്ടർ വിളിപ്പിച്ചത്? നിങ്ങൾ വിളിക്കപ്പെട്ടു വരേണ്ട ആളല്ലല്ലോ, ആണോ? ഭർത്താവിന്റെ ആരോഗ്യകാര്യങ്ങൾ മറ്റാരേക്കാളും നന്നായി അറിയേണ്ട ആളല്ലേ? പിന്നെന്തുകൊണ്ടാ ഇങ്ങോട്ട് വരാതെ പുറത്തു നിന്നത്? ഡോക്ടർ, ഇദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്റെ ശ്രദ്ധക്കുറവുകൊണ്ട് എന്തെങ്കിലും അപാകത ഉണ്ടായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല ഡോക്ടർ. എന്നെ കൊണ്ടാവും വിധം ഞാൻ നന്നായി നോക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കെയറിങ്ങിനെ പറ്റി പറയാനാ വിളിച്ചത്? നിങ്ങൾ ഹസ്ബൻഡിനെ എങ്ങനെ കെയർ ചെയ്തു എന്നതിന്റെ തെളിവ് ഈ മനുഷ്യന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി. നിങ്ങൾ ഭർത്താവിനെ എത്ര കരുതലോടെ പരിചരിച്ചുവെന്ന് ആരും പറയാതെ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് മാത്രമാ ഈ മനുഷ്യൻ ഇന്ന് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നത്. സിദ്ധാർത്ഥിന് അറ്റാക്ക് വരുന്നതിന് മുൻപുള്ള ആരോഗ്യസ്ഥിതിയിലേക്ക് മടക്കി കൊണ്ടുവന്നതിൻ്റെ ഫുൾ മാർക്കും നിങ്ങൾക്കാ ഞാൻ തരുന്നത്. ഇക്കാര്യത്തിൽ നിങ്ങളെ പ്രശംസിക്കാതിരിക്കാനാവുന്നില്ല. നന്ദിയുണ്ട് ഡോക്ടർ. അമ്മ അമ്മയുടെ കടമ ചെയ്താണ് സർ. ആ കടമ ചെയ്യാതിരിക്കാൻ അമ്മയ്ക്കാവില്ലല്ലോ. അനിരുദ്, നിങ്ങളുടെ അച്ഛന്റെ ആവശ്യക്കാരി അമ്മ മാത്രമാണെന്നാണോ നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞു വന്ന കടമയുടെ അർത്ഥം? ഈ അച്ഛന്റെ അമ്മയുടെ മകനല്ലേ, നിങ്ങൾ എങ്ങനെ ഒരു ഡോക്ടറായി? കടമകൾ അവരവരുടേത് മാത്രമായിരുന്നെങ്കിൽ നിങ്ങൾ ഡോക്ടർ ആവില്ലായിരുന്നു. ഡോക്ടർ അവന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ? ഇത് അറിവില്ലായ്മയല്ല, ഇന്നത്തെ തലമുറയ്ക്ക് സംഭവിക്കുന്ന മൂല്യച്യുതി. മിസ്റ്റർ സിദ്ധാർത്ഥ്, നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കെയറിംഗ് ഇവിടെ ഞങ്ങൾ നൽകുന്നതിനേക്കാൾ മികച്ചതാണ്. ഇല്ലായിരുന്നെങ്കിൽ ഇതിനോടകം നിങ്ങൾ വീണ്ടും ഇവിടെ അഡ്മിറ്റ് ആയേനെ. പലർക്കും ഇതാണ് സംഭവിക്കുന്നത്. ഞങ്ങൾ കൊണ്ടുപോയി നന്നായി നോക്കിക്കോളാമെന്ന് പറഞ്ഞ് പേഷ്യന്റിനെ കൊണ്ട് വീട്ടിൽ പോകും. വീട്ടിലെത്തുമ്പോൾ സ്ഥിതി മാറും. ഡോക്ടർ, അപ്പൊ ഞാൻ പഴയതുപോലെ ആയോ? പഴയതുപോലെ ആക്കിയെടുത്തു നിങ്ങളുടെ ഭാര്യ. നാളെ പോലെ നിങ്ങൾക്ക് ഓഫീസിൽ പോകാം, അത്യാവശ്യം ഡ്രൈവും ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാം, എന്നാൽ റെസ്ട്രിക്ഷൻസ് ഇല്ലാതില്ല. ഡയറ്റ് ചാർട്ട് തെറ്റിക്കരുത്, നന്നായി ഉറങ്ങണം. സിഗരറ്റും മദ്യവും നിങ്ങൾ ഒരിക്കലും കൈകൊണ്ട് തുടരുത്. നിങ്ങൾക്ക് നടത്തിയ എല്ലാ ടെസ്റ്റിലും യു ആർ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ്. താങ്ക് യു ഡോക്ടർ. വീട് വിട്ട് മറ്റെവിടെയെങ്കിലും താമസിക്കേണ്ടി വന്നാൽ അത് ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുമോ ഡോക്ടർ? എവിടെ താമസിച്ചപ്പോഴാ ഇദ്ദേഹത്തിന്റെ നല്ല കെയറിംഗ് കിട്ടിയത്, അവിടെ തന്നെ തുടരുന്നതായിരിക്കും നല്ലത്. ദാറ്റ്സ് യുവർ ചോയ്സ്. എന്നാ ഇറങ്ങട്ടെ ഡോക്ടർ. ഓക്കെ, മാസം തോറുമുള്ള ചെക്കപ്പ് മുടക്കരുത്. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു വെരി മച്ച്. ജീവിച്ചിരിക്കുവോളം സുമംഗലിയായിരിക്കുന്നത് ഏതൊരു ഭാര്യയുടെയും സന്തോഷം. പ്രാർത്ഥന. എൻ്റെ ഭർത്താവിനെ ആരോഗ്യത്തോടെ തിരിച്ചു തന്ന ഡോക്ടർ എൻ്റെ കൺകണ്ട ദൈവമാണ്. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ. സിദ്ധാർത്ഥിൻ്റെ റിക്കവറി ഒരു മിറക്കിളൊന്നുമല്ല, പക്ഷെ എൻ്റെ കരിയറിൽ ഇതൊരു സ്പെഷ്യൽ കേസാണ്. എൻ്റെ പേഷ്യന്റിനെ എൻ്റെ ചിന്തകൾക്കപ്പുറം കെയർ ചെയ്തതിന് നിങ്ങളോട് ശരിക്കും ഞാൻ താങ്ക്ഫുൾ ആയിരിക്കുന്നത്. മരുന്നിന് ശരീരത്തെയല്ലേ സുഖപ്പെടുത്താൻ കഴിയുള്ളൂ, മനസ്സിനെ സുഖപ്പെടുത്താൻ സുമിത്രയെ പോലുള്ളവർക്കേ കഴിയും. മനസ്സ് സുഖപ്പെട്ട ശരീരം സുഖപ്പെട്ടു എന്നാ. ആ അർത്ഥത്തിൽ ഇപ്പൊ ശരിക്കും ഞാനല്ല, സുമിത്രയാ സിദ്ധാർത്ഥിന്റെ ഡോക്ടർ. എനിവേ, ടേക്ക് കെയർ. ഡോക്ടർ നിന്നോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞത് നിനക്ക് വിഷമമായിട്ടുണ്ടെന്നറിയാം. ആ വിഷമം ഇപ്പൊ തന്നെ മാറ്റിയേക്കാം. എന്റെ ഫിറ്റ്നസ് ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നു. ഇനി പഴയതുപോലെ എനിക്ക് ജീവിക്കാം. അപ്പൊ നാളെ മുതൽ സിദിന് ഓഫീസിൽ പോവാല്ലേ? യെസ്, നാളെ മുതൽ ഞാൻ ഓഫീസിൽ വരും. പിന്നെ എല്ലാം പഴയതുപോലെ.
സിദ്ധു നാളെ മുതല് ഓഫീസിൽ വരുമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. സിദ്ധുവേട്ടൻ ഓഫീസിൽ പോകുന്നത് നാളെ മുതൽ വേണ്ട. നാളെ ശനിയാഴ്ചയല്ലേ, തിങ്കളാഴ്ച മുതൽ പോവാം. ഞാൻ എന്നു മുതൽ ഓഫീസിൽ പോകണമെന്ന് നീയല്ല, ഞാനാ തീരുമാനിക്കുന്നത്. നാളെ മുതൽ അച്ഛൻ ഓഫീസിൽ പോകുന്ന ഡോക്ടർ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ അമ്മ അച്ഛനെ തടയുന്നത്? ഇത്രയും ദിവസങ്ങൾ നിന്റെ അച്ഛൻ കാത്തിരുന്നില്ലേ? രണ്ടു ദിവസം കൂടെ ക്ഷമിച്ചുവിടെ നിന്റെ അച്ഛന്. തിങ്കളാഴ്ച മുതൽ ഓഫീസിൽ പോയാൽ മതി. നീ ഇങ്ങനെ നിർബന്ധപൂർവം പറയാൻ ഒരു കാരണം വേണമല്ലോ. എന്താ? അതിപ്പോ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. എടാ, ഡോക്ടർ എന്താ പറഞ്ഞേ? അച്ഛൻ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു മോനെ. പഴയതിലും ശക്തനാണ് അച്ഛനിപ്പോ. അമ്മ കഷ്ടപ്പെട്ട് പരിചരിച്ചതുകൊണ്ട് അച്ഛൻ വീണ്ടും പഴയതുപോലെ ആയല്ലോ. സന്തോഷം. അല്ല, ഇനിയിപ്പോ അച്ഛൻ നമ്മുടെ കൂടെ വരുന്നോ, അതോ പോകാനായി തീരുമാനിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നോ? അച്ഛനെ കൊണ്ടുപോകാനായിട്ടേ വണ്ടിയും ബുക്ക് ചെയ്ത ആൾ ഇവിടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് ചോദിച്ചതാ. അച്ഛനിപ്പോ എവിടെയും പോകുന്നില്ല മോനെ, നമ്മുടെ വീട്ടിലേക്ക് വരും. രണ്ടു ദിവസം കഴിഞ്ഞേ അച്ഛൻ ഓഫീസിൽ പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ എന്തായാലും വീട് വിട്ട് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കാം. രണ്ടു ദിവസം എന്നെ വീട്ടിൽ പിടിച്ചു നിർത്തിയിട്ട് നിനക്ക് എന്ത് സാധിക്കാനാ? 25 വർഷമായി ഞാൻ സ്നേഹിച്ചിരുന്ന ആള് പെട്ടെന്നൊരു ദിവസം ആ മനുഷ്യൻ എന്നെ സ്നേഹിക്കുന്നില്ലെന്നും മറ്റൊരാളിൻ്റെതാവുകയാണെന്നും അറിയാനിട വരുമ്പോ ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ മനുഷ്യനെ മറക്കാൻ എനിക്ക് കഴിയൂ? എനിക്കതിന് കഴിയുമായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. യാത്ര പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ട് വരും സിദ്ധുവേട്ട. രണ്ടു ദിവസം കൂടി വീട്ടിലെ റെസ്റ്റ് എടുക്കുന്നത് നല്ലതാ. നാളെ തന്നെ ഓഫീസിൽ പോയി പ്രഷർ എടുക്കണ്ട. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. എന്നാൽ ഞാൻ പോയി വണ്ടി ഇറക്കാം. പോട്ടെ ആൻറ്റി. സിദ്ധു, സുമിത്ര എന്തോ മനസ്സിൽ കണ്ടിട്ടാണ് ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത്. ഇന്ന് തന്നെ സിദ്ധുവിന് എന്റെ വീട്ടിലേക്ക് വരാൻ കഴിയുമായിരുന്നു. പക്ഷേ നിങ്ങൾക്കതിന് കഴിയാത്ത വിധം സുമിത്ര നല്ലൊരു ലോക്ക് ഇട്ടിരിക്കുകയാണ്. എന്തോ കാരണമുണ്ട്, വെറുതെ സുമിത്ര അങ്ങനെയൊന്നും പറയില്ല. കാരണം എന്താണെന്ന് അവള് പറഞ്ഞില്ലല്ലോ. തിങ്കളാഴ്ച വരെ എന്താ പ്രത്യേകത? നിങ്ങളും അവളും സെപ്പറേറ്റ് ആവാതിരിക്കാൻ അവളെന്തോ നാടകം കളിക്കാൻ പോകുന്നതിന്റെ സൂചനയല്ലേ ഇത്? സുമിത്ര പ്ലാൻ ചെയ്യുന്നൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാനും എൻ്റെ മോളും നിന്റെ വീട്ടിൽ വന്ന് താമസിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളവിടെ വന്നിരിക്കും. സിദ്ധുവിന്റെ ഈ വാക്കുകൾ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താണ് സുമിത്രയുടെ പ്ലാൻ എന്നറിയട്ടെ, ഞാൻ വിളിക്കാം. നിനക്ക് സുഖമായെന്ന് കേട്ടപ്പോ സന്തോഷം തോന്നി. ഇനിയെങ്കിലും നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. നിന്റെ ഭാര്യയുടെ ദൈവവിളിയും പരിചരണവും കൊണ്ട് മാത്രമാണ് നീ സുഖം പ്രാപിച്ചത്. ഇന്നലെ വരെ ഈ വീട്ടിൽ നടന്ന സംസാരമെല്ലാം മാറ്റിവെക്കാം. നാളെ മുതൽ നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? മുമ്പ് ഇവൻ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇവൻ ജീവിക്കും. അതിലിത്ര ചോദിക്കാൻ എന്തിരിക്കുന്നു? നിന്നോട് അഭിപ്രായം ചോദിച്ചില്ല. എന്റെ മോന്റെ കാര്യത്തിൽ എനിക്ക് അഭിപ്രായം പറഞ്ഞൂടെ? സരസ്വതി, ഞാൻ ഇവനോട് സംസാരിക്കുമ്പോ നീ ഇടയിൽ കയറി സംസാരിക്കരുത്. ഇന്നലെ വരെ എങ്ങനെയായിരുന്നു അങ്ങനെയെന്ന് പറയുമ്പോ അതെന്താ?
ഇന്നലെ വരെ നടന്നതെല്ലാം മറന്നോ, അതോ പറഞ്ഞതെല്ലാം തുടരുന്നോ? മോളൊന്ന് നിന്നേ, നീയും കൂടി കേൾക്കാനാ ഞാൻ സംസാരിക്കുന്നത്. ഞാനിവിടെ നിന്ന് ചിലർക്ക് സംസാരിക്കാൻ വാക്കുകൾ കിട്ടാതെ വരും. എന്റെ തീരുമാനമാണ് അറിയേണ്ടതെങ്കിൽ പറയാം, ആ തീരുമാനത്തിൽ മാറ്റമില്ല. ആരെയും വേദനിപ്പിക്കാനല്ല ഈ തീരുമാനം, എന്റെ മനസ്സന്തോഷത്തിന് വേണ്ടിയാ. എന്റെ മനസ്സന്തോഷത്തിനായി എടുക്കുന്ന തീരുമാനം മറ്റുള്ളവരുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാക്കും. അതെന്താ നീ ആലോചിക്കാത്തത്? പിരിഞ്ഞ് താമസിക്കണമെന്ന് ഇവൻ മാത്രമല്ലല്ലോ, നിങ്ങളുടെ മരുമോളും തീരുമാനിച്ചിരിക്കുകയല്ലേ. ആളെ വിളിച്ചുകൂട്ടി ഇവനെ വേണ്ടാന്ന് പറഞ്ഞത് ഇവള് തന്നെയല്ലേ. ഞാൻ പറഞ്ഞത് മാത്രമാണോ അമ്മ കേട്ടത്? മകൻ പറഞ്ഞതൊന്നും കേട്ടില്ലായിരുന്നു. നിർത്തിക്കോ, ഞാനെടുത്ത തീരുമാനത്തിൽ ഇവിടെ ആർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും എനിക്കതിൽ പ്രശ്നമില്ല. ഞാനും മോളും ഇവിടുന്ന് പോവും. ഇന്ന് തന്നെ ഞാൻ ഇറങ്ങുമായിരുന്നു. രണ്ടു ദിവസം കൂടി എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്ന മറ്റുള്ളവർക്ക് മുന്നിൽ എന്നെ വിചാരണ ചെയ്യാനാണോ? നിന്റെ ഉദ്ദേശം വേറെ വല്ലതും ആണെങ്കിൽ അടുത്ത നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും. നിങ്ങൾ അങ്ങനൊന്നും പോവില്ല സിദ്ധേട്ട. പോകാൻ കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ വേദികയുടെ കൂടെ പോയേനെ. 25 വർഷത്തെ ദാമ്പത്യമല്ലേ നിങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ എളുപ്പത്തിൽ പോവാന്ന് വിചാരിക്കണ്ട. രണ്ടു ദിവസം കൂടി നിൽക്കാന്ന് തീരുമാനിച്ചത് നീ ലക്ഷ്മണരേഖ വരച്ചതുകൊണ്ടല്ല, ഒരു കൺസിഡറേഷൻ. ഞായറാഴ്ച വൈകിട്ട് ഞാനും എന്റെ മോളും ഇവിടുന്ന് പോവും. ഇതിനെപ്പറ്റി ഇനി ഈ വീട്ടിൽ ചർച്ച വേണ്ട. ഓരോരുത്തരുടെ വിധി ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? വിധിയെ പറ്റി നീ മിണ്ടരുത്. ഇതെല്ലാം മനുഷ്യനായിട്ടുണ്ടാക്കുന്ന വിധിയാണ്. നാളെ ഇതുപോലൊരു വിധി ഞാനായിട്ട് നിനക്ക് ഉണ്ടാക്കി തന്നൂടാ എന്നില്ല. ഓർത്തോ നീ. അങ്ങേരെങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ സന്തോഷിക്കൊന്നും വേണ്ട. എനിക്ക് സന്തോഷമല്ലമ്മേ, നിങ്ങളോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. സ്വന്തം മകന് മറ്റൊരു സ്ത്രീയോടൊപ്പം പോയി ജീവിക്കാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന നിങ്ങളുടെ മനസ്സിന്റെ വൈകല്യം കണ്ടിട്ട് എനിക്ക് സഹതാപം. എടി നീ എന്താ പറഞ്ഞേ? പഴയ അധികാരം ഇനി ഇങ്ങോട്ടെടുക്കണ്ട. ഞാൻ നിങ്ങളുടെ മകന്റെ ഭാര്യ അല്ലാതാവുകയാണ്, അതുകൊണ്ട് ആലോചിച്ച് സംസാരിക്കാം. സാറിന് പൂർണ്ണമായും സുഖമായി എന്ന് കേട്ടപ്പോ എനിക്ക് വലിയ സന്തോഷം തോന്നി ചേച്ചി. സാറിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞല്ലോ ചേച്ചിയുടെ കഷ്ടപ്പാടിന്റെ ഫലമാ. എന്നിട്ടും സാറിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും കാണുന്നില്ലല്ലോ ചേച്ചി. ഇത്രയും വലിയ എന്ത് കൈവിഷോ വേദിക സാറിന്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്? എല്ലാം തുന്നി തീർക്കാനുള്ള സമയം കിട്ടിയില്ല, ബാക്കി നാളെ കൊടുക്കാം. ചേച്ചിക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ചേച്ചി അത് പുറത്ത് കാണിക്കാത്തതാ. സാറ് പൂർണ്ണ ആരോഗ്യവാനായത് ചേച്ചിയുടെ പ്രയത്നം കൊണ്ടാണെന്ന് അറിയുമ്പോഴെങ്കിലും സാർ എടുത്തിരിക്കുന്ന ഈ തീരുമാനങ്ങൾ മാറ്റുമെന്നാ ഞാൻ കരുതിയത്. എന്ത് ചെയ്തു കൊടുത്തിട്ട് നന്ദിയില്ലല്ലോ. ഓരോരുത്തര് അവരവർക്ക് സന്തോഷമുള്ളത് ചെയ്യുന്നു, ഞാൻ എന്റെ കടമ ചെയ്യുന്നു. സിദ്ധുവേട്ടൻ എന്നെ കളഞ്ഞിട്ട് എങ്ങോട്ട് പോയാലും ആരുടെ കൂടെ ജീവിച്ചാലും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരിക്കണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ 3 മക്കളുടെ അച്ഛൻ ജീവനോടെ ഉണ്ടെന്ന് കേൾക്കുന്നത് എന്റെ ഏറ്റവും വലിയ സന്തോഷം. ചേച്ചിയെ പോലെ ചിന്തിക്കുന്ന ഒരു സ്ത്രീയും എന്റെ അറിവിലില്ല. വേദികയുടെ വീട്ടിൽ പോയി ദുഃഖം അനുഭവിക്കാനാണല്ലോ
സിദ്ധാർത്ഥൻ സാറിന്റെ യോഗം ഓർക്കുമ്പോ വിഷമമുണ്ട് ചേച്ചി. അവസാനം അച്ഛനെയും മോളെയും വേദിക അടിച്ചിറക്കി വിടുന്നത് നമുക്ക് കാണാം. എന്തായാലും ചേച്ചി ഈ തുന്നൽ പണി നിർത്തരുത്. ചേച്ചിക്ക് ആകെയുള്ളൊരു പിടിവെള്ളി ഇതായിരിക്കും. ചെലവിന് തരാമെന്ന് പറയുന്ന ഭർത്താക്കന്മാരും പിരിഞ്ഞു പോയി കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കില്ലേച്ചി. എല്ലാ മുഖങ്ങളും പൊയ്മുഖങ്ങളും കണ്ടറിഞ്ഞിട്ടാ മല്ലിക ഞാൻ ജീവിക്കുന്നത്. നീ ഇറങ്ങാൻ നോക്ക ചേച്ചി. ശീതൾ മോളെ സാറിന്റെ കൂടെ വേദികയുടെ വീട്ടിലേക്ക് വിടരുതെന്നാ ഞാൻ ഇപ്പോഴും പറയുന്നത്. എന്തെങ്കിലും പറഞ്ഞ് ആ കുട്ടി പിന്തിരിപ്പിക്കണം. ഒരു പെൺകുട്ടിയല്ലേ ചേച്ചി, അമ്മയുടെ തണലും കരുതലും ഒക്കെ വേണ്ട പ്രായമല്ലേ. സൂക്ഷിക്കണം ചേച്ചി.